കണ്ണൂർ പാനൂർ കടവത്തൂരിനെയും പരിസരവാസികളെയും തുരുത്തിലാക്കി എലിത്തോട് പാലം. അരനൂറ്റാണ്ടിന് മുൻപ് നിർമ്മിച്ച പാലം പൊളിച്ചുമാറ്റി പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും നിർമ്മാണ ജോലികൾ ഇഴഞ്ഞു നീങ്ങിയതോടെയാണ് ആയിരക്കണക്കിന് ജനങ്ങൾ ദുരിതത്തിലായത്. പാലം വേണമെന്ന നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് അധികൃതർ പരിഗണിച്ചത്. പാലം പൊളിച്ച് ഫെബ്രുവരിയിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണവും തുടങ്ങി. 3 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കേണ്ട പാലം 6 മാസം കഴിഞ്ഞിട്ടും യാഥാർത്ഥ്യമായിട്ടില്ല. കടവത്തൂരിൽ നിന്ന് തലശ്ശേരി കോഴിക്കോട് ഭാഗങ്ങളിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിയാണ് പാലം പണി ആരംഭിച്ചത്. യാത്രാ സൗകര്യത്തിന് ബദൽ മാർഗങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിരുന്നെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. പണി നടക്കുന്നുണ്ട്, പക്ഷേ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി ചെയ്ത് തീർക്കേണ്ട ഒരു വർക്ക് വളരെ സാവധാനത്തിൽ എഴഞ്ഞു നീങ്ങുന്നതായിട്ടാണ് ജനങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനെതിരായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തത്. പാലത്തിനിപ്പുറം ബസ്സിറങ്ങി നടന്ന് പാലത്തിന്റെ മറുകര കടന്ന് ഓട്ടോറിക്ഷ പിടിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിലെത്തേണ്ട ഗതികേടിലാണ് മാസങ്ങളായി നാട്ടുകാർ. ചെറിയ വാഹനങ്ങൾക്ക് വേണ്ടി പാലം തുറന്നു കൊടുത്തിരുന്നെങ്കിലും പിന്നീട് അടച്ചു. പാലത്തിന് ഇരുവശവും ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതും തെരുവ് വിളക്കുകൾ കത്താത്തതും രാത്രികാലങ്ങളിലെ യാത്ര തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇരുവശത്തുമുള്ള ഭിത്തി നിർമ്മാണം പൂർത്തീകരിച്ച് അപ്രോച്ച് റോഡ് നിർമ്മിച്ചാൽ മാത്രമേ പാലത്തിലൂടെ ഗതാഗതം സാധ്യമാകൂ. ഇതിനായി ഇനി എത്ര കാലം കാത്തിരിക്കണമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മനോരമ ന്യൂസ്.